നീ ഇതുവരെ കണ്ട വേദയായിരിക്കില്ല ഇനി വരാൻ പോകുന്ന വേദ. രൂപവും ഭാവവും മാറിയ പുതിയ വേദയുടെ മുഖമായിരിക്കും നീ ഇനി കാണാൻ പോകുന്നത്. പറഞ്ഞു തീർന്നില്ല, വേദ എത്തിയല്ലോ. നോക്കടി, നിന്നെ ചുട്ടിരിക്കാനുള്ള വരവാത്. വേദമോള് വന്നു കഴിഞ്ഞിട്ട് മതി ഇനി ഇവളുടെ ബാക്കി വിചാരണ. സ്വാതി, ദേ കാണ്. സംഹാരമൂർത്തിയായ പുതിയ വേദേ, നീ കാണ്. നോക്കടി, കണ്ണ് തുറന്ന് കാണ്. ഇതാണ് പുതിയ വേദ. ഞാൻ പറഞ്ഞില്ലേടി, ഈ പുതിയ വേദയോട് എതിരിട്ട് നിൽക്കാനേ നിനക്കൊരിക്കലും കഴിയില്ല. എല്ലാം ഓക്കെ അല്ലേ ഡാനി? മാഡം പറഞ്ഞതുപോലെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അവരെപ്പോഴേ തുടങ്ങി വെച്ചു. ഇനി മാഡത്തിന്റെ ഊഴമാണ്. അപ്പൊ പിന്നെ ഇനി വൈകിക്കണ്ട. ഇനി ഇടതുകാല് വെച്ച് കയറുന്നത് ശരിയല്ലല്ലോ. ഇത് വേദയുടെ രണ്ടാമത്തെ പടിയേറ്റമല്ലേ, അല്ലേ ഡാനി? അതെ മാഡം. മാഡം ധൈര്യമായിട്ട് കയറിക്കോളൂ. ഇനി ഈ വീടിന്റെ മഹാറാണി മാഡം തന്നെയാ. ശരി, അപ്പൊ പിന്നെ വലതുകാല് തന്നെ വെക്കാം. നിക്കേ. ഇനി ഈ പടി കയറുന്നത് പഴയതുപോലെ ആകാന്ന് നീ വിചാരിക്കണ്ട. പേടിച്ചു പോയാ? അതിനെ പുതിയ ചില ആചാരങ്ങളൊക്കെ വേണം. ഓഹോ, എന്താ നിന്റെ പുതിയ ആചാരം? അമ്മേ, പണ്ടേ ഈ വീട്ടിലെ ശത്രുവിനെ പോലെ കയറി വന്ന വേദയല്ല ഇപ്പോ. ഒരു യുദ്ധം ജയിച്ചു വന്നവളാ. അതുകൊണ്ട് ജയിച്ചു വരുന്നവളെ ആരതി ഒഴിഞ്ഞു തന്നെ വേണം സ്വീകരിക്കാൻ. അതല്ലേ ഇതിന്റെ ഒരു ശരി? അതിന് കളി ജയിച്ചത് ഞാനല്ലല്ലോ. കളിയിലല്ലോ മോളെ കാര്യം, ജീവിതത്തിലല്ലേ. അവിടെ വിജയിച്ചത് എന്റെ വേദമോള് തന്നെയാ. എല്ലാം നിങ്ങളുടെ ഇഷ്ടം. എന്തിനും ഞാൻ റെഡി.
വാ മോളെ. കൊള്ളാം. കളിയിൽ ജയിച്ചിട്ടും ജീവിതത്തിൽ തോറ്റു നിൽക്കുന്ന സ്വാതി. ഇതുപോലൊരു നിമിഷത്തിനു വേണ്ടിയാ ഞാൻ കാത്തിരുന്നത്. ഈ കബഡി കളിയോടെ പൊളിഞ്ഞത് നിന്റെ കള്ളഗർഭം തന്നെയാ. നീ ഇതുവരെ കണ്ട വേദയല്ല ഇത്. ഇത് പുതിയ ആളാ. നിന്നെ സംഹരിക്കാനുള്ള ആഗ്നേയാസ്ത്രം ഇപ്പോഴും എന്റെ കയ്യിൽ ഭദ്രമാ. നിർത്തടി. എന്താ നിന്റെ ഉദ്ദേശം? സ്വാതിയെ തകർക്കാൻ വേണ്ടി നീ ഓതിക്കൊടുത്ത കള്ളക്കഥ ദാ ഇവരെന്നോട് വന്ന് വിളമ്പി. കള്ളക്കഥയോ? ഒരിക്കലുമല്ല. ഇതാണ് സത്യം. ഇവൾ, നിങ്ങൾ വിശ്വസിക്കുന്ന ഈ സ്വാതി നിങ്ങളോട് വിശ്വാസവഞ്ചന കാണിച്ചിരിക്കുന്നു. ഇവൾ ഇത്രയും നാൾ ഗർഭിണിയാണെന്ന് പറഞ്ഞ് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ഇവൾ ഗർഭിണിയല്ല. അങ്ങനെ നീ പറഞ്ഞാൽ മാത്രം ഞങ്ങൾ വിശ്വസിക്കില്ല. പിന്നെ ആര് പറയണം? ഇവള് പറഞ്ഞാ മതിയോ? പറയടി, ഞങ്ങള് പറഞ്ഞതല്ലേ സത്യം? യഥാർത്ഥത്തില് നീ ഗർഭിണിയാണോ? അല്ലെങ്കിൽ നീ പറഞ്ഞാലും മതി. ഈ നാടകത്തിന്റെ സൂത്രധാരൻ സത്യത്തിൽ നീയാണല്ലോ. എന്താ മറുപടി പറയാൻ രണ്ടാക്കുന്നാവില്ലേ? വേണ്ട. ആരും ചോദിക്കണ്ട. അതിന് അവകാശവും അധികാരമുള്ള ഞാനിവിടെ ഉണ്ട്. ഞാൻ ചോദിക്കാം. പറയൂ സ്വാതി, ഇവരീ പറയുന്നത് സത്യമാണോ? പറയൂ സ്വാതി, നീ ഇതുവരെ എന്നോട് പറഞ്ഞതെല്ലാം കളവായിരുന്നോ? നിന്റെ വയറ്റിൽ നമ്മുടെ കുഞ്ഞില്ലേ? സ്വാതി, എന്റെ മനസ്സിൽ നമ്മുടെ കുഞ്ഞ് എന്നെ ജനിച്ചു കഴിഞ്ഞു. ഓരോ നിമിഷവും ഞാൻ ആ കുഞ്ഞിനെ എന്റെ മനസ്സിൽ താലോലിച്ച് വളർത്തിക്കൊണ്ടിരിക്കുക. മോളെ, ഇവരെന്തൊക്കെയോ പറയുന്നു. പക്ഷെ ഞങ്ങളാരും അത് വിശ്വസിച്ചിട്ടില്ല. ഗർഭിണിയായ നീ എന്തിനാ ഞങ്ങൾ പറഞ്ഞത് കേൾക്കാതെ കബഡി കളിക്കാൻ ഇറങ്ങിയത്? ഏട്ടൻ എന്നോട് ക്ഷമിക്കണം. കബഡി കളിക്കാൻ ഇറങ്ങില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ട് തന്നെയാ ഞാൻ പോയത്. പക്ഷെ എനിക്ക് ഇറങ്ങേണ്ടി വന്നു, എന്റെ ഏട്ടന്റെ അഭിമാനം സംരക്ഷിക്കാൻ. പിന്നെ താൻ എന്താണോ ഈ പറയുന്നത്? എന്റെ അഭിമാനം രക്ഷിക്കാനാണോ താൻ കബഡി കളിക്കാൻ ഇറങ്ങിയത്? ഇവള് പറയുന്നതെല്ലാം കളവാനിയിൽ. ചോദിക്ക്. തെളിവും സാക്ഷികളും എല്ലാം എന്റെ കയ്യിലുണ്ട്. ഞാൻ തരാം തെളിവുകൾ. ഇവള് ഗർഭിണിയേ അല്ല. നിർത്ത്. ഞാൻ സംസാരിക്കുന്നത് എന്റെ ഭാര്യയോടാ. ഓ ആണോ? എന്നാ പിന്നെ ഭാര്യ എന്തിനാ ഇങ്ങനെ തലകുനിച്ച് നിൽക്കുന്നത്? പറയടി, നീ ഗർഭിണി അല്ലെന്നുള്ള സത്യം തെളിച്ചു പറ. മോളെ, നിനക്കിങ്ങനെ ഇവരുടെ മുമ്പിൽ തലതാഴ്ത്തി നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഞങ്ങൾക്ക് ഇവരുടെ തെളിവും സാക്ഷിയും ഒന്നും വേണ്ട. മോളുടെ ഒരു വാക്ക് മാത്രം മതി.
ഇവൾക്ക് പറയാൻ പറ്റില്ല. സ്വന്തം ഭർത്താവിനെ വിഡ്ഢിവേഷം കെട്ടിക്കാൻ ഇവളിവിടെ കെട്ടിയാടിയ വേഷങ്ങള് അത്രയ്ക്ക് അധികമായിരുന്നു. ദാ ഇവളുണ്ടല്ലോ ഈ നന്ദിനി, സ്വാതിയുടെ പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയ കാർഡ് പോലും മാറ്റി എല്ലാവരെയും കബളിപ്പിച്ചു. പിന്നെ ആ നേഴ്സ്, ഓമനക്കുട്ടന്റെ ഭാര്യ, അവളും സ്വാതിയുടെ പക്ഷം ചേർന്ന് മറ്റുള്ളവരെ മുഴുവൻ വിഡ്ഢികളാക്കുകയായിരുന്നു. വേണമെങ്കിൽ അവളെ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ സത്യം പറയിപ്പിക്കാം. വേണ്ട, ആരുടെ ഒരു സാക്ഷിമൊഴിയും എനിക്ക് കേൾക്കണ്ട. പറയ് സ്വാതി, നീ ഗർഭിണിയല്ലേ? എന്റെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഇവർ പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല. നിന്റെ വാക്ക് അതൊന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കൂ. നമ്മുടെ കുഞ്ഞ്, അത് നീ എന്നോട് പറഞ്ഞൊരു കളവായിരുന്നു സ്വാതി. ഏട്ടൻ എന്നോട് ക്ഷമിക്കണം. എനിക്കൊരു അബദ്ധം പറ്റിയതാ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ഒരു കള്ളം എനിക്ക് പറയേണ്ടി വന്നു. ഞാൻ ഗർഭിണിയല്ല. കണ്ടില്ലേ, ഇപ്പൊ കള്ളി വെളിച്ചത്തായില്ലേ? സ്വാതി, നീ ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. അല്ല ഏട്ടാ, ഏട്ടത്തി പറഞ്ഞത് സത്യം തന്നെയാ. ഏട്ടത്തിക്കെതിരെ പാര വെക്കുന്നവരെ വട്ടി തട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞൊരു കള്ളം അത്. പക്ഷെ പിന്നീട് സത്യം പറയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഏട്ടത്തിയോട് ക്ഷമിക്കണേ ഏട്ടാ. ഞാനാ എല്ലാത്തിനും കാരണക്കാരി. ഞാൻ പറഞ്ഞിട്ടാ ഏട്ടത്തി കള്ളത്തിന് കൂട്ടി നിന്നത്. ഇത്രയും ദിവസം ഏട്ടത്തി സത്യം പറയാൻ കഴിയാതെ ഉരുകായിരുന്നു. നന്ദിനി, നീ മിണ്ടരുത്. കളിയായിട്ടാണെങ്കിലും ഇവളോടുള്ള വിരോധം തീർക്കാനാണെങ്കിലും കള്ളം പറയേണ്ട കാര്യമാണോ ഇത്? മാറ്. ഏട്ടത്തി, നീലിന്റെ ജീവിതം വെച്ച ഏട്ടത്തി കളിച്ചത്. മനസ്സിലൊരു വലിയ വിഗ്രഹമായിട്ട് കൊണ്ടു നടന്നവനാ ഞാൻ. അതപ്പാടെ ഉടഞ്ഞ് തകർന്നു പോയി. നന്ദിനി, ഇനി മേലിൽ നീ എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇറങ്ങിപ്പോയ്ക്കോ. നിന്നെ പിടിച്ചിറക്കി വിടാൻ എനിക്ക് അറിയാൻ വയ്യാഞ്ഞല്ല. എന്റെ കൈകൊണ്ട് ചെയ്ത് അതിന്റെ പേരിൽ നാറാൻ ഞാൻ തയ്യാറല്ല. ഗുഡ് ബൈ. അച്ഛാ, എന്നെ എന്ത് വേണമെങ്കിലും കുറ്റപ്പെടുത്തിക്കോ. എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാ. സ്വാതി, വേണ്ട, എനിക്കിനി ഒന്നും കേൾക്കണ്ട. നിന്നെ ഞാൻ എന്റെ ജീവന് തുല്യ സ്നേഹിച്ചത്. ആ നീയാ എന്നെ ഇങ്ങനെ ചതിച്ചത്. അങ്ങനെ പറയല്ല ഏട്ടാ, മനഃപൂർവ്വം ചെയ്തതല്ല. അബദ്ധം പറ്റിപ്പോയി. ഇതാണോ അബദ്ധം? ഇതിന് അഹങ്കാരം എന്നാ പറയേണ്ടത്. എന്റെ മോനെ നീ ഇത്രയും ദിവസം പൊട്ടം കളിപ്പിച്ചില്ലേ? ഇങ്ങനെ ഒരു കള്ളം എന്തിനു വേണ്ടിയായിരുന്നെങ്കിലും നീ പറയാൻ പാടില്ലായിരുന്നു. നന്ദിനി നിർബന്ധിച്ചാ പോലും. സ്വാതി, നിന്റെ ഭാഗത്തുനിന്നൊരു ചതി ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. പറ്റിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ, മനഃപൂർവ്വമല്ല. വേണ്ട, എത്ര മാപ്പ് പറഞ്ഞാലും ഇവന്റെ മനസ്സിന്റെ വേദനയ്ക്ക് പകരമാവില്ല. അല്ല, ഇനിയിപ്പൊ ഇവരെ എന്ത് ചെയ്യാനാ പ്ലാൻ? ഇവന്റെ ജീവിതം തകർത്തവളെ പൂമാലയിട്ട് സ്വീകരിക്കാനോ? അതോ
ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടാനോ? എടാ മോനെ നീലേ, നീ ഒരാണാണെങ്കിൽ ഇവളെ ഈ നിമിഷം ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം. സ്വാതി, ഇവൾക്ക് പകരക്കാരിയായിട്ട് എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവളാ നീ. പക്ഷേ നിന്നെ ഞാൻ എന്റെ പ്രാണനെ പോലെ സ്നേഹിച്ചു, വിശ്വസിച്ചു, എന്തിനുള്ള സ്വാതന്ത്ര്യം തന്നു. ഈ വീട്ടിൽ വന്നു കയറിയ നിമിഷം മുതൽ ഈ വീട്ടിലെ ഏട്ടത്തിയമ്മയുടെയും അമ്മയുടെ അവകാശങ്ങൾ നിനക്ക് കിട്ടി. അതൊക്കെയും ഒരു നിമിഷം കൊണ്ടാ നീ തച്ചുടച്ച് കളഞ്ഞത്. നിന്നിൽ നിന്ന് ഞാൻ ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല. എന്റെ മനസ്സിൽ നീ ഒരു വലിയ വിഗ്രഹമായിരുന്നു. അത് തകർന്നു പോയി. എന്റെയും ഈ വീടിന്റെയും ശത്രുവാണിവൾ വേദ. പക്ഷേ നേർക്ക് നേരെ മുന്നിൽ വന്ന് നിന്ന് യുദ്ധം ചെയ്യുന്ന ഇവളെ നിന്നെക്കാൾ വിശ്വസിക്കാം. ഇവള് നിന്നെ പോലെ ഒപ്പം നിന്ന് ചതിക്കില്ല. ഇതുപോലെ പിന്നിൽ നിന്ന് കുത്തി മുറിവേൽപ്പിക്കുകയില്ല. ഇതെനിക്ക് സഹിക്കാൻ വയ്യ. അച്ഛാ, എല്ലാരോടും കൂടി ഞാൻ പറയാ, ദേ ഇതിന് ഇന്നൊരു തീരുമാനം വേണം. എന്റെ ജീവിതത്തിൽ ഇനി സ്വാതിയില്ല. വേണ്ട, നിന്നോട് എനിക്കിപ്പോ വെറുപ്പാ. എന്റെ സ്വപ്നങ്ങളെ ഒരു കളവ് കൊണ്ട് തകർത്ത് ചാരവാക്കിയ നിന്നെ എനിക്ക് വെറുപ്പാ. ഏട്ടാ, എന്നെ വെറുക്കല്ല ഏട്ടാ. ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. മിണ്ടരുത്. നീ ഈ നിമിഷം ഈ വീട്ടിൽ ഇറങ്ങണം. ഇറങ്ങിപ്പോയ്ക്കോ. എങ്ങോട്ടെന്ന് വെച്ചാൽ ഇറങ്ങിപ്പോയ്ക്കോ. ഇനി എനിക്ക് നിന്നെ വേണ്ട. അച്ഛാ, ഇത് കേട്ടില്ല അച്ഛാ. എനിക്കൊന്നും പറയാനില്ല. നീലിന്റെ തീരുമാനം തന്നെയാ എന്റെ. നീ മിണ്ടരുത്. നിങ്ങളുടെ ഭർത്താക്കന്മാര് പറഞ്ഞു കേട്ടില്ലേ? മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ. അതാ രണ്ടിനും നല്ലത്. എന്റെ മോന്റെ ജീവിതം തോൽവിയായിപ്പോയി. ഞാൻ അങ്ങനെ സമാധാനിച്ചോളാം. ഏട്ടാ, എന്നോട് ക്ഷമിക്കേട്ടാ. ക്ഷമിക്കാനോ? അതും നിന്നോട്? വാടി ഇവിടെ. എങ്ങോട്ടൊന്ന് ഇറങ്ങി പൊയ്ക്കോ. ഏട്ടാ, ഞാൻ പറയുന്നു. നിന്നോടല്ലേടി പറഞ്ഞു പൊയ്ക്കോണോ എങ്ങോട്ടെങ്കിലും. മേലിൽ ഈ വീട്ടിലേക്കോ എന്റെ ജീവിതത്തിലേക്കോ തിരിച്ചു വരരുത്. ഗിരിയുടെ സമ്മതമില്ലാതെ നീയും ഈ വീട്ടിൽ വേണ്ട. പൊയ്ക്കോണം. ഞാനൊന്ന് പറയട്ടെ. എനിക്കൊന്നും കേൾക്കണ്ട. ഈ വീടിന്റെ വാതിൽ നിനക്ക് മുന്നിൽ തുറക്കില്ല ഒരിക്കലും. ഇടയ്ക്ക് വെച്ച് കണ്ട ഏതോ ഒരു പാഴ്ക്കിനാവായിരുന്നു നീ. അതെന്നേക്കുമായി മാഞ്ഞുപോയി. കടന്നു പൊയ്ക്കോളണം. ഇനി ഒരിക്കലും ഈ വീട്ടിലേക്ക് തിരിച്ചു വരരുത്. തിരിച്ചു വന്നാൽ ഇപ്പൊ എങ്ങനെയുണ്ടടി? ഞാൻ പറഞ്ഞ വാക്ക് നീല് നടത്തി തന്നത് കണ്ടോ? അതാണ് സ്നേഹം. നിന്റെ കഥ കഴിഞ്ഞു സ്വാതി. നിന്റെ മാത്രമല്ല, നിനക്ക് കൂട്ടുനിന്ന് ഇവളുടെയും കഥ കഴിഞ്ഞു. എടീ, വേദ നീ പടി കേറിയപ്പോ നീ ഈ പടി ഇറങ്ങി. ഇനി നീൽ എനിക്കുള്ളതാ. പൊയ്ക്കോ. നീലിന്റെ കൺമുന്നിൽ വരാതെ എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെട്ടോ.
ചെന്ന് കയറാൻ വീടും ബന്ധുക്കളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നിനക്ക് ഏത് തെരുവിലേക്ക് വേണമെങ്കിലും പോകാം. ഗൗരി വാ. കഷ്ടം. ഏട്ടത്തി